പിതായി മനുഷ്യൻ പറഞ്ഞു, മോനെ, നിന്റെ ഭാര്യയോട് 3 സമയങ്ങളിൽ നീ ദേഷ്യപ്പെടരുത്. ഒന്നെപ്പോഴെന്നറിയുമോ? അവർക്ക് ശുദ്ധിയില്ലാതെയാകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നീ അവളോട് ദേഷ്യപ്പെടല്ലേ. കാരണം അവരുടെ മനസ്സിനെ പോലും നിയന്ത്രിക്കാൻ പറ്റാത്തൊരു സമയമോ. രണ്ടാമത്, നിന്റെ പ്രിയപ്പെട്ടവൾ ഗർഭവതിയാകുന്നൊരു സമയമുണ്ടല്ലോ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വെള്ളം കുടിക്കാൻ കഴിയാത്തൊരു സമയം. ആ സമയത്ത് അവര് വിഷമിച്ചിരിക്കുമ്പോ നീ അവരോട് ദേഷ്യപ്പെട്ടുകൊണ്ട് സംസാരിക്കരുത്. മൂന്നാമതോ, നിന്റെ പ്രസവിച്ചു കിടക്കുന്ന, നിന്റെ കുഞ്ഞിന് ജന്മം തന്ന നിന്റെ ഭാര്യ, അവളോട് വഴക്കിടല്ലേ, അവരോട് ദേഷ്യപ്പെടല്ലേ, അവളെ കളിയാക്കല്ലേ, അവളെ കുറ്റപ്പെടുത്തല്ലേ. ഈ 3 കാര്യം ഒരു ഭർത്താവിന്, ഏറ്റവും നല്ല ഭർത്താവിന് യോജിച്ചതല്ല എന്നവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ഇന്ന് സഹോദരങ്ങളെ അധികം ആളുകളും ഇന്നങ്ങനെ വഴക്കു പറയുന്ന